ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചില്ലി ചിക്കനാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ആവശ്യമായിട്ടുള്ളതെന്ന് നോക്കാം. നമ്മളിവിടെ 300 ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ടൊമാറ്റോ സോസ്, ഗ്രീൻ ചില്ലി സോസിന് പകരം നമുക്ക് റെഡ് ചില്ലി സോസും യൂസ് ചെയ്യാം. സോയാ സോസ്, വെളിച്ചെണ്ണ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കോൺഫ്ലവർ, ഉപ്പ്, കുരുമുളക് പൊടി, മുളക് പൊടി, പച്ചമുളക്, സവോള, ക്യാപ്സിക്കം. നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കലാണ്. അപ്പോൾ അതിനാവശ്യമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒരു 1-2 സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, എരിവിനനുസരിച്ച് കുരുമുളക് പൊടി. നമ്മളിവിടെ ഒരു 1 അല്ലെങ്കിൽ 1.5 സ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ഏകദേശം ഒരു 1.5 അല്ലെങ്കിൽ 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. കോൺഫ്ലോർ ഇവിടെ 2.5 അല്ലെങ്കിൽ 3 സ്പൂൺ നമുക്കെടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇതിന് പുറമെ ഈ ഇൻഗ്രീഡിയൻസിന് പുറമെ നമുക്ക് ഒന്നുകിൽ ചെറുനാരങ്ങ നീര് അല്ലെങ്കിൽ ഒരു മുട്ട കൂടി ആഡ് ചെയ്ത് മാരിനേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ അത് രണ്ടും സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് മാരിനേറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊരു കുറഞ്ഞത് 30 മിനിറ്റെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇപ്പോൾ ഒരു 30 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ നന്നായിട്ട് മാരിനേറ്റായി റെസ്റ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊരിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ചൂടാക്കിയതിന് ശേഷം ചിക്കൻ ഫുൾ പൊരിച്ചെടുക്കാം. നമ്മൾ മുഴുവൻ ചിക്കനും അതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 1 സ്പൂൺ കോൺഫ്ലോർ എടുത്തതിന് ശേഷം അല്പം വെള്ളമെടുത്ത് അതിൽ നന്നായിട്ട് കലക്കി വെച്ച് മാറ്റി വെക്കാം. അടുത്ത മെയിൻ സ്റ്റെപ്പിലോട്ട് നമുക്ക് പോവാം. ആദ്യം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വഴറ്റി എടുക്കാം. നമ്മളിവിടെ ചിക്കൻ പൊരിക്കാനെടുത്ത അതേ എണ്ണ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ക്വാണ്ടിറ്റി അല്പം കൂടുതലായതുകൊണ്ട് നമ്മളിതിന് എണ്ണ കുറച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 3-4 പച്ചമുളക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് ജസ്റ്റ് മൂത്ത് വരുമ്പോൾ നമുക്കിതിലോട്ട് സവോള കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ 2 വലിയ സവോള സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്താണ് എടുത്തിട്ടുള്ളത്. അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. കൂടാതെ നമ്മളിവിടെ ഒരു പകുതി അല്ലെങ്കിൽ 1/4 ഭാഗം ക്യാപ്സിക്കം നമുക്ക് എടുക്കാം. നമ്മളിവിടെ ഒരു 1/4 ഭാഗം എടുത്തിട്ടുണ്ട്. അതുകൂടി സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്ത് ആഡ് ചെയ്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ സവാളയും ക്യാപ്സിക്കവും ഒക്കെ ഒന്ന് വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് 1 സ്പൂൺ സോയാ സോസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം
2 സ്പൂൺ ചില്ലി സോസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ ഗ്രീൻ ചില്ലി സോസാണ് എടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ ഓപ്ഷണലായിട്ട് റെഡ് ചില്ലി സോസും നമുക്കിതിനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ടൊമാറ്റോ സോസ് നമ്മുടെ ഫ്ലേവറിനും കളറിനും അനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ഒത്തിരി ആയിപ്പോയാൽ അതിൽ ചെറുതായിട്ട് മധുരം ഫീൽ ചെയ്യും. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം ടൊമാറ്റോ സോസ് ആഡ് ചെയ്താൽ മതി. നമുക്കിവിടെ ടൊമാറ്റോ സോസ് കുറവായതുകൊണ്ട് നമ്മൾ കുറച്ചാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. സോസസ് എല്ലാം നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ 1 സ്പൂൺ കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. അതുകൂടി ഇതിലൊന്ന് ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, കോൺഫ്ലവർ കട്ട കെട്ടിപ്പോവാതെ നന്നായിട്ട് വെള്ളത്തിൽ ലയിപ്പിച്ചതിന് ശേഷം മാത്രമേ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാവൂ. ലോ ഫ്ലെയിമിലും ആയിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കുറുകിപ്പോവും. അതിനുശേഷം നമുക്കിവിടെ ടൊമാറ്റോ സോസ് കുറവായതുകൊണ്ടും കളറ് കുറവായതുകൊണ്ടും നമ്മളിവിടെ കുറച്ച് ഫുഡ് കളർ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് കംപ്ലീറ്റ്ലി ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി. അതിനുശേഷം ജസ്റ്റ് ഒന്ന് തിളയ്ക്കാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലോട്ട് നമ്മുടെ എരിവിന് പാകത്തിന് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതുകൂടാതെ ഈ ടൈമിൽ തന്നെ നമുക്ക് എരിവും ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഈ കറി നല്ല രീതിയിൽ ഇപ്പോൾ തിളച്ച് വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ പൊരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഈ ചിക്കൻ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു 4 to 5 മിനിറ്റ്സ് ലോ ഫ്ലെയിമിൽ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. കാരണം ഓൾറെഡി നമ്മുടെ മിക്സും ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുള്ളതാണ്. ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി മാത്രം ആ ഒരു ടൈം മാത്രം നമ്മൾ കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ചിക്കൻ ചില്ലി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു ഫോർ യുവർ സപ്പോർട്ട്. ഇനി ഒരു പുതിയ വീഡിയോയ്ക്കായി വെയിറ്റ് ചെയ്യുക.